വെൽക്കം ടു ലബീസ് കിച്ചൻ. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ടത്. അപ്പോൾ ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരുപാട് നേരം വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ അതാ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടി. അങ്ങ് കളർ അങ്ങ് ചേഞ്ച് ആവുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാള ജസ്റ്റ് കൊത്തി അരിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സവാളയും എല്ലാം എടുക്കുന്ന സമയത്ത് കട്ട്ലറ്റിനായതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ വഴന്ന് വരുന്നത് വരെ നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതിൽ പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടുവാണ്. ഇതൊരു വലിയ പച്ചമുളകാണ്, പക്ഷേ എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞപ്പോൾ ഇത് ഇത്രയേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എരിവുള്ളതാണെങ്കിൽ ഒരു ചെറുതിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ അല്ലാതെയോ വേവിക്കാൻ. ഇപ്പോൾ കണ്ടോ, അത് ഞാൻ ഇതിൻ്റെ പകുതി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും കൂടെ പകുതി കുക്കായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് ഞാനിവിടെ ഉപ്പും കൂടെ ഇടുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം എല്ലായിടത്തും ഉപ്പൊക്കെ ആവുന്ന വരെ. പിന്നെ നമ്മളിതിലത് ചിക്കനൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ചിക്കനിലൊക്കെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഞാനിവിടെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഉണ്ടാക്കുമ്പോൾ അപ്പോൾ തക്കാളി നന്നായിട്ട് ഇനി വഴന്ന് വരണം. അപ്പോൾ തക്കാളി വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്ത് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ചിക്കൻ എന്താ ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചെടുത്തതാണ്. ഞാൻ വേവിച്ചെടുക്കുന്ന വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ജസ്റ്റ് ഒരു അരക്കപ്പ് വെള്ളം, അരക്കപ്പിന് താഴെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ശകലം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേവിച്ചെടുത്താൽ മതി. അതിപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തപ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയിലിട്ട് തണുത്തതിന് ശേഷം ഒന്ന് കറക്കി എടുത്താൽ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. കട്ട്ലറ്റ് ആയതുകൊണ്ട് നമുക്ക് പൊടിഞ്ഞതാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഉരുളൻകിഴങ്ങ്. ഞാനിവിടെ ഒരു 3 ഉരുളൻകിഴങ്ങ് അതായത് പൊട്ടാറ്റോ എടുത്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു 2 വിസിൽ കേൾക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതും ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതായിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. കട്ട്ലറ്റിനായതുകൊണ്ടാണ് ഇതായിങ്ങനെ ഉടച്ച് എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതും അതുപോലെ പൊട്ടാറ്റോയും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായി ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു തക്കാളിയും സവാളയും കൂടെയുള്ള മിക്സ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇടണം. ഞാനിവിടെ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ പഞ്ചസാര ചേർക്കുമ്പോൾ ചെറിയൊരു മധുരം നല്ല ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ എരിവൊക്കെ ബാലൻസ് ചെയ്ത് നന്നായിട്ട് വരും. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു നല്ല പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് അങ്ങ് പൊടിക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കട്ട്ലറ്റ് കഴിക്കുമ്പോൾ ചിക്കൻ കടിക്കാൻ കിട്ടില്ല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ ഈ ഒരു സവാളയും തക്കാളിയും ചേർന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുത്തിപ്പൊടിച്ചെടുക്കണം. എല്ലായിടത്തും മസാലയും ചിക്കനും ഒരുപോലെ ആവുന്നവരെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പൊട്ടാറ്റോ ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് മിക്സാക്കി എടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ തീ കത്തിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് കുറച്ചൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പാടുപെട്ടിട്ടാണെങ്കിലും ഏകദേശമൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് തണുത്തതിന് ശേഷം വേണമെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു കളറിൽ നല്ല കളർഫുള്ളായിട്ട് ചിക്കനും നമ്മുടെ മസാലയും പൊട്ടാറ്റോ ഒക്കെ ചേർത്തിട്ടുള്ള കട്ട്ലറ്റിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ നമുക്കിനി ഇത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് കട്ട്ലറ്റ് ആക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ എടുത്ത് വയ്ക്കണം. പിന്നെ ഒരു പാത്രത്തിൽ മൈദ മാവ് എടുക്കുക. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പം ഒരു കുറച്ച് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. പിന്നെ ഈ മൈദാമാവിൻ്റെ മിക്സ് ഉണ്ടാക്കുന്നതിന് പകരം കോൺഫ്ലോറിൻ്റെ മിക്സോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മിക്സോ ഉണ്ടാക്കാം. ഞാൻ ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത് ഇങ്ങനെ കിട്ടും. ഒരുപാട് കട്ടി ആവരുത്, കട്ടി കുറച്ച് വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഈ ഓയിലിൽ കൈ ഒന്ന് തൊട്ടതിന് ശേഷം കയ്യിലെല്ലായിടത്തും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ആദ്യം ഒരു ബോൾ പോലെ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ നല്ലൊരു ഷേപ്പ് വന്നതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കുക. ഞാനിപ്പം റൗണ്ട് ഷേപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ കട്ടായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായിരുന്നിട്ട് ഇങ്ങനെ കയ്യിലെ ഈ ഭാഗത്ത് വയ്ക്കുമ്പോൾ നന്നായിട്ട് റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് സൈഡുകൾ ഷേപ്പ് ചെയ്തിട്ട് എടുക്കാത്തതാണ്. ഇതിപ്പോൾ അല്ലാതെ തന്നെ നല്ല ഷേപ്പായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വെച്ചാൽ മതി, കറക്റ്റ് റൗണ്ടായിട്ട് വന്നോളും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിയ കട്ട്ലെറ്റാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടോ. അതായത് ഇതുപോലെ നല്ല ഷേപ്പിലുള്ള കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു മിക്സ് വെച്ചിട്ട് എല്ലാ കട്ട്ലറ്റും നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ സൈഡുകളൊക്കെ നല്ല ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നല്ല ഓയിലൊക്കെ കയ്യിൽ പറ്റിയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കട്ട്ലറ്റിൻ്റെ കറക്റ്റ് ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഉണ്ടാക്കി വെച്ചതാണ് ഇതായത് കേട്ടോ. കുറേ കട്ട്ലറ്റ് ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ഒരു 10 കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലുതാണ് കട്ട്ലറ്റ്. അതുപോലെ ബ്രെഡ് ക്രംസും കൂടെ ഉണ്ടാക്കി വെക്കണം. നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ബ്രെഡ് ക്രംസ് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് കട്ട്ലറ്റ് ഡിപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓരോ കട്ട്ലറ്റായിട്ട് പതിയെടുക്കുക കണ്ടോ. ഇനി ഈ കട്ട്ലറ്റ് നമ്മുടെ ഈ ഒരു മൈദയുടെ ആ ഒരു മിക്സിലേക്ക് ഒന്ന് ചെറുതായിട്ട് ഡിപ്പ് ചെയ്യുക. ഒരുപാട് ഇട്ട് ഇടണ്ട, കട്ട്ലറ്റ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യുക. എല്ലാ ഭാഗത്തും ആ ഒരു ബ്രെഡിൻ്റെ പൊടി ആവുന്നവരെ കോട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ കറക്റ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആ ക്രിസ്പി ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, എല്ലായിടത്തും ഞാനൊന്ന് നന്നായിട്ട് ബ്രെഡ് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും ഇട്ട് പോയിട്ടുണ്ടോയെന്ന് കണ്ടോ. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ള് കട്ട്ലറ്റും മൈദയിൽ മുക്കിയിട്ട് ബ്രെഡിൽ കറക്റ്റ് കോട്ട് ചെയ്തെടുത്തതാണ് ഇത് കണ്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഓയിൽ, കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സമയം 3 കട്ട്ലറ്റാണ് ഇടുന്നത്. അത്ര ഇടാൻ പറ്റുള്ളൂ. ഒരുപാടെണ്ണം ഒരുമിച്ച് ഇട്ടാലും നമുക്ക് മറിച്ചിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് 3 എണ്ണം ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഓയിൽ ഇതുപോലെ കട്ടൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. അതിനുശേഷം ഒരു സൈഡൊക്കെ നല്ല കളറ് ചേഞ്ചായി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം മറിച്ചിടാറായതുകൊണ്ട് ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കട്ട്ലറ്റ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഏകദേശമൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഈ ഒരു കളറ് കിട്ടണം. ഈ ഒരു കളറാവുന്നവരെ ഫ്രൈ ചെയ്യുക. അപ്പോൾ പതുക്കെ നമുക്കിങ്ങനെ ഈ ഒരു ഇതിലേക്ക് കോരിയെടുക്കാം. ഓയിലൊന്നും ഇല്ലാതെ നമ്മുടെ കട്ട്ലറ്റ് നല്ല ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട്ലറ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടോ നമ്മുടെ ഈ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പും ഭംഗിയൊക്കെ കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊട്ടിയൊന്നും പോവാതെ നല്ല പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള കട്ട്ലറ്റാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.